നമസ്കാരം. ഞാൻ ഇന്ന് ഹോം കെയർ പ്രോഡക്റ്റ് ആയ ആംവേയിൽ നിന്ന് എൽ ഒ സി എന്ന പ്രോഡക്റ്റ് ആണ് സംസാരിക്കാൻ പോകുന്നത്. എൽ ഒ സി എന്ന് വെച്ചാൽ ലിക്വിഡ് ഓർഗാനിക് ക്ലീനർ ആണ്. ഈ പ്രോഡക്റ്റ് വന്നിട്ട് മൾട്ടിപർപ്പസ് പ്രോഡക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലെ എല്ലാ ഇടത്തും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. എവിടെയൊക്കെ വെള്ളം യൂസ് ആവുന്നോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ എൽ ഒ സി യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാം, ബാത്റൂമിൽ യൂസ് ചെയ്യാം, ഫ്ലോർ ക്ലീനിങ് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾ അല്ലാത്ത പ്രോഡക്ട്സ് ആണെങ്കിൽ, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫ്ലോറിന് നമുക്ക് വേറെ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടി വരും. കിച്ചൺ ടൈൽസിനോ കിച്ചൺ സിങ്കിനോ അതിന് വേറെ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടി വരും. ബാത്റൂം ക്ലീനിങ്ങിന് വന്നിട്ട് നമ്മൾ കുറേ വേറെ പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ എൽ ഒ സി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് വന്നിട്ട് ഒറ്റ ഒരു പ്രോഡക്റ്റ് മതി, നിങ്ങൾക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാം. വീട്ടിലെ എന്ത് ക്ലീനിങ്ങിനാണെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇനി ഒന്ന് വന്നിട്ട് ഇത് സ്റ്റെയിൻ റിമൂവർ ആണ്. എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ലിപ്സ്റ്റിക് മാർക്ക് ആണെങ്കിൽ, ജെൽ പെന്നിന്റെ മാർക്സ് ആണെങ്കിൽ, ചോക്ലേറ്റ് മാർക്സ് ആണെങ്കിൽ, സോസസ് ആണെങ്കിൽ, ഓയിൽ ആണെങ്കിൽ, അങ്ങനെ എന്ത് തരം കറകളാണെങ്കിൽ കൂടെ ഈ എൽ ഒ സിയിൽ നിന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യുന്നതാണ്. സ്റ്റെയിൻ റിമൂവ് എങ്ങനെ ചെയ്യാമെന്ന് ഞാനിപ്പോൾ ഒരു ഡെമോ കാണിച്ചു തരാം. ഇപ്പം എന്റെ കയ്യിലുള്ളത് ഒരു ഷൂ പോളിഷ് ആണ്. ഓക്കെ, ഈ ഷൂ പോളിഷിനെടുത്ത്, ഷൂ പോളിഷ് വന്നിട്ട് ഗ്രീസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്ര വേഗം അത് ഡിസോൾവ് ആവില്ല, അത്ര വേഗം ഇതിന്റെ കറ പോവില്ല. വേറെ ഏത് കെമിക്കൽ യൂസ് ചെയ്താലും ഈ കറ അകറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ ഇതിന്, ഈ ഷൂ പോളിഷിനെ ഞാൻ എൻ്റെ കൈകളിലിട്ടു. ഓക്കെ, ഇതിട്ടിട്ട് ഞാൻ ഈ എൽ ഒ സി എടുത്ത് ജസ്റ്റ് ഒരു സ്മോൾ ഡ്രോപ്പ് മതി, ഇതിന് ഒരു സ്മോൾ ഡ്രോപ്പ് എടുത്ത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ അത് കണ്ടോ, സ്റ്റെയിൻ റിമൂവ് ആവുന്നുണ്ടോ, ഈസിലി ഇത് സ്റ്റെയിൻ റിമൂവ് ആവാണ്. പിന്നെ ഒരു വെള്ള തുണി എടുത്ത് കാണാം, ഇത് വെള്ള തുണി ഞാനതിനെ വൈപ്പ് ചെയ്യും. ഓക്കെ, ഇപ്പൊ കണ്ടല്ലോ. ഓക്കെ, പിന്നെ ഈ തുണികളിലുള്ള ഇതിനെ ഉടനെ നമ്മൾ വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നുണ്ടല്ലോ. സ്റ്റെയിൻസ് ഫുൾ പോയി, നിങ്ങൾ കണ്ടല്ലോ. തുണികൾ എന്ത് സ്റ്റെയിൻസ് ആണെങ്കിലും ഉടനെ പോകും. സോ ഇതേപോലെ നിങ്ങൾ പിക്കിളിന്റെ സ്റ്റെയിൻ ആണെങ്കിലും, ഓയിലിന്റെ സ്റ്റെയിൻ ആണെങ്കിലും, എനി കൈൻഡ് ഓഫ് സ്റ്റെയിൻ, ചോക്ലേറ്റ് സ്റ്റെയിൻ, ലിപ്സ്റ്റിക് സ്റ്റെയിൻ, പെന്നിന്റെ സ്റ്റെയിൻ, സോ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് സ്റ്റെയിൻ ആണെങ്കിലും നിങ്ങളുടെ തുണികളിലുണ്ടെങ്കിൽ ഇതിട്ട് നിങ്ങൾക്ക് സ്റ്റെയിൻ റിമൂവ് ചെയ്യാന്നുള്ളത്. പിന്നെ WHO വന്നിട്ട് ഈ എൽ ഒ സിക്ക് നമുക്ക് 3 E's തന്നിട്ടുണ്ട്. 3 E's എന്ന് പറഞ്ഞാൽ എക്കണോമിക്കൽ ആണ് ഇത്, കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഒന്ന്, പിന്നെ വന്നിട്ട് എഫക്റ്റീവ് ആണ് ഇത്. എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റെയിൻസും ഇത് റിമൂവ് ചെയ്യും, അത് കാരണം ഇത് എഫക്റ്റീവ് ആണ്. തേർഡ് തിങ് വന്നിട്ട് ഇത് ഇക്കോ ഫ്രണ്ട്ലി ആണ്. എന്ന് പറഞ്ഞാൽ ഇതിനെ വന്നിട്ട് നമുക്ക് ഇതിനെ ഡിസ്പോസ് ചെയ്താലും ഒന്നും ആവില്ല. സെക്കൻഡ് തിങ് ഇത് വന്നിട്ട് നമ്മുടെ കൈകൾക്ക് മൃദുലമായിരിക്കും, ഒരു കെമിക്കലും ഇല്ല, ഒരു അലർജി റിയാക്ഷൻസോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് പോസിബിളേ അല്ല. സോ എൽ ഒ സി വന്നിട്ട് ബയോഡീഗ്രേബിൾ പ്രോഡക്റ്റ് ആണ്. നോ കെമിക്കൽസ് യൂസ്, കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്ത കാരണം നിങ്ങൾക്ക് ഈ ഫ്ലോറ് നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിന് നമുക്ക് പ്ലാന്റിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പ്ലാന്റ് നന്നായിട്ട് വളരും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാത്ത പ്രോഡക്ട്സ് ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്ലോർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിക്കാൻ പറ്റില്ല. സോ അത് കാരണമാണ് ഞാൻ ഇത് പറയുന്നത്, വളരെ യൂസ്ഫുൾ ആണ്. ആൻഡ് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ വീട്ടുകൾക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാ ഇടത്തിലും ഈ എൽ ഒ സി നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബെനിഫിഷ്യൽ ആണ്. ആൻഡ് കോസ്റ്റ് എഫക്റ്റീവിൻ്റെ കാര്യം ഞാൻ ഇനി നിങ്ങൾക്ക് കാൽക്കുലേഷൻ സഹിതം ഞാൻ നിങ്ങൾക്ക് ഇതിനെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ നിങ്ങൾക്ക് എൽ ഒ സിയുടെ പ്രൈസിംഗ് പറ്റി പറഞ്ഞുതരാം. എൽ ഒ സിയുടെ വന്നിട്ട് 1 L വന്നിട്ട് 494 ആണ്. അതിനെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് 165 L ക്ലീനിങ് സൊല്യൂഷൻ ആയിട്ട് കിട്ടും. 500 square feet വീടാണെങ്കിൽ, എക്സാമ്പിൾ നിങ്ങളുടെ വീട് ഒരു 500 square feet ആണെങ്കിൽ വെറും 3 ML സൊല്യൂഷൻ മതിയാവും. 494 ÷ 1000 ML എന്ന് പറഞ്ഞാൽ 1 L 1000 ML is equal to 0.49 ആയിട്ട് കിട്ടും. റൗണ്ട് ഫിഗർ ചെയ്ത് കഴിഞ്ഞാൽ 0.5 ആയിട്ട് നമ്മൾ എടുത്തു. ഇൻടു 3 ML വരുമ്പോൾ 1.5 ML പെർ ഡേ നിങ്ങൾക്ക് വേണ്ടി വരും സൊല്യൂഷൻ. ഇൻടു 30 ആകുമ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് 45 rupees മന്ത്ലി ആയിട്ട് വരും. 45 rupees എന്ന് പറയുന്നത് വളരെ ചീപ്പാണ്. നിങ്ങൾ മാർക്കറ്റിൽ വേറെ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ ട്രൈ ചെയ്താലും നോക്കൂ, അത് നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും കോസ്റ്റ് ജാസ്തിയാവും. സോ ഇത് വന്നിട്ട് കോസ്റ്റ് എഫക്റ്റീവ് കൂടെയാണ് എൽ ഒ സി. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എല്ലാവരും ഈ എൽ ഒ സിനെ ട്രൈ ചെയ്യണം. താങ്ക് യു.